أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. أما بعد، I am proudly joyous and honored to have this opportunity to welcome everyone present here today on this auspicious occasion of our academy's program. I always take pride in saying that this is the academy I belong to because of the unity, integrity and morale it upholds. I am honored to welcome everyone who has come here with great participation and be the best audience. Thank you. Assalamu alaikum wa rahmatullah. Wa alaikum assalam wa rahmatullah. Innu Izza Aisha's test undu. Inshallah. Pinne program kaiyinu vegam avada test kaiyittu ende session like yan varunnullu. Mayas vechu namukku Quran background Quran vechathu. Okay. ഈ പ്രൊഫൈൽ ഫോട്ടോ ഒക്കെ ചെയ്യുമ്പോൾ എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പ് പ്രൊഫൈൽ ഫോട്ടോ, ഗ്രൂപ്പിൻ്റെ പ്രൊഫൈൽ ഫോട്ടോ ഒക്കെ ഞാൻ പറഞ്ഞിരുന്നു ഖുർആൻ വെച്ചുകൊണ്ട് ചെയ്യാം. അത് വലിയൊരു ഐഡൻറ്റിറ്റിയാണ്. നിങ്ങൾ പബ്ലിക്കിൻ്റെ മുമ്പിൽ ഖുർആൻ എന്ത് ചെയ്യുക, എക്സ്പ്രസ് ചെയ്യുക. ഖുർആൻ്റെ ആളാകുന്നതിൽ അഭിമാനം ഉണ്ടാവുക നമുക്ക്. ഖുർആൻ്റെ ഒരു ഖുർആൻ പഠിക്കുന്ന ഒരു പഠിതാവ് അല്ലെങ്കിൽ ഞാനൊരു മുസ്ലിം എന്നുള്ള കാര്യത്തിൽ ഐ എം പ്രൗഡ് ഓഫ് എ മുസ്ലിം എന്ന് നമുക്ക് പറയാൻ പറ്റണം ഇൻഷാല്ലാ. ഓക്കെ, ഏതായാലും പിന്നെ ഇസയുടെ ടെസ്റ്റ് കഴിഞ്ഞിട്ട് മിൻഹക്ക് ഒരു പാട്ട് പാടണമെന്നുണ്ട്. അവളുടെ സൗണ്ട് ഉണ്ടോ നോക്കട്ടെ ആദ്യം. മിൻഹ ഒന്ന് അൺമ്യൂട്ട് ചെയ്ത്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ആ പഠിക്കോ. യാ ശബാബിത യാ ശബാബിത Ya shababi tal, ya shababi tal. Madatajni ila aishi yasilu ada, aina tamshi zaha, lala husinin vaha. Madatajni ila aishi yasilu ada, aina tamshi zaha, lala husinin vaha, wailan wailan aya. Ya shababi tal, ya shababi tal. Ya swahi sahabu kafi, watoni ka ya ya swahi judu judu nafsakali, watoni ka ya ya judu judu nafsakali, watoni ka ya irhamuka qad a'yal mala. إفسادك قد أعيى الملا. Okay. إذا. السلام عليكم ورحمة الله وبركاته. السلام. إشك كنت مده باري مدينة تيدم بابي إلا نبيين دلنك العطرة شرية بيدي إشك كنت مده باري مدينة تيدم بابي إلا نبيين ലങ്കല്ലാത്തൊര ശ്രയവേദി ഇഷ്ടമാനവിയെ നഷ്ടം ഇല്ല ഈ പ്രണയത്തിലൊട്ടും ഇഹ പരാവിജയം ഇറയോ നൽകിടും ഈ പ്രണയ നേട്ടം ഇവനിലൊരു കൊതിയെ നിലവിൽ കാണണം നബിയെ ഇവനിലൊരു കൊതിയെ നിലവിൽ കാണണം നബിയെ ആ മുത്തിലും മുത്തായ നബിയെ കാണണം ഈ കണ്ണിൽ
മുത്തണം തിരു മുസ്തഫ നബി കരമിലൊന്നേ നേരിൽ ഉബ്ബതുൽ ഹിറായിൽ ചാരേ വന്നിടുന്നൊരു നാളിൽ കുബിനാൽ തിരുമതേ പാടിലയിക്കണം ആ മണ്ണിൽ ആ ചിത്രം റൗദാ ഷെരീഫിൻ ചിത്തമിൽ നിറ ചിത്രം ചിന്തയോനിൽ സയ്യിദേ നബി നൂറൊളി ഗുരുമാത്രം നിത്യ സത്യദൂതരെ തേടുന്നു എന്റെ നിത്യം നിറയുമൻ വ്യസളങ്ങളാറ്റും മതിഹിൻ പാനപാത്രം ആ ഓക്കെ. ഇസായിഷ, ഇസായിഷനെ ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. ജുസ് ഏതാണ് ഇസ? ത്രീ ആണ്. എന്നുവെച്ചാ 20 20 20 മൂന്നാമത്തെ 20. 41 to 42 to 61 എന്ന് ആർക്കും ചോദിക്കാം, ഖുർആൻ ഓപ്പൺ ചെയ്യാം. പിന്നെ ആദ്യം ആരാണ് ചോദിക്കുന്നത്? ത്രീ ക്വസ്റ്റ്യൻസ് വെച്ച് ചോദിച്ചോ. ഫിസ ആ ചോദിച്ചോ. أعوذ من الشيطان الرجيم. بسم الله الرحمن الرحيم. قول معروف ومغفرة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قول معروف ومغفرة خير من صدقة يتبعها أذى والله غني حميد. الشيطان يعيدكم الفقر. الشيطان يعدكم الفقر ويأمركم بالفحشاء والله يعدكم مغفرة منه وفضلا والله واسع عليم. الذين ينفقون أموالهم بالليل. الذين ينفقون أموالهم بالليل والنهار نهار سرا وعلانية فلهم أجرهم عند ربهم ولا خوف عليهم ولا هم يحزنون. ഒരു അഞ്ച് ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കാൻ ചാൻസ് തരാം. മയ്യാസ കഴിഞ്ഞിട്ട്. മയ്യാസ. يا ايها الذين امنوا انفقوا من طيبات. يا ايها الذين امنوا انفقوا من طيبات ما كسبتم مما أخرجنا لكم من الأرض ولا تيمموا الخبيث منه تنفقون ولستم بآخذيه إلا أن تغمضوا فيه واعلموا أن الله غني. قل أطيعوا الله والرسول. قل أطيعوا الله والرسول. قل أطيعوا الله والرسول فإن تولوا والله لا يحب الظالمين. فإن تولوا فإن الله لا يحب الكافرين. فلما وضعتها قالت ربي
فلما وضعتها قالت رب إني وضعتها أنثى والله أعلم بما وضعت وليس الذكر كالأنثى وإني سميتها مريم وإني أعيذها بك وذريتها من الشيطان الرجيم. ഓക്കെ, നെക്സ്റ്റ് ആരായിരിക്കും ചോദിക്കുന്നത്? ആരാണ് ഫൈഹ ചോദിക്കണോ? ഫൈഹ അറിയോ അവിടെ ഓതാന്? തേർഡ് ജൂസ് അറിയോ? ആ എന്നാ ചോദിക്കേ. مثل الذين ينفقون أموالهم مثل الذين ينفقون أموالهم في سبيل الذين ينفقون أموالهم في سبيل مثل الذين ينفقون أموالهم في سبيل الله كمثل حبة أنبتت سبع سنابل في كل سنبلة 100 حبة والله يضاعف لمن يشاء والله واسع عليم. Okay, is the page in the beginning good? All the page in the 45? 45? ومثل الذين 50 ألف لام 55 هنالك 60 وإن منهم 57 يا أهل الكتاب 57 ربنا آمنا بما 47 الذين يقولون 54 يوم تجد 44 وإذا قال إبراهيم ما شاء الله. أوكي مدي نندي പേഴ്സണൽ ആയിട്ടുള്ള ഒരു ടെസ്റ്റ് ഉണ്ടാവും, ടെസ്റ്റിന് തന്നെ വിളിക്കേണ്ട. നമുക്ക് സമയപരിമിതി 10 മിനിറ്റ് നമുക്കുള്ളൂ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കൊറോണ കോവിഡ് വന്നവരൊക്കെ ഒന്ന് കൈപൊക്കി. ആർക്കും വന്നിട്ടില്ല? നിങ്ങൾക്ക് ആർക്കും വന്നിട്ടില്ല? ഇല്ല. ഓക്കെ, കോവിഡ് വന്നു കഴിഞ്ഞാലുള്ള അടയാളങ്ങൾ എന്തൊക്കെയാന്ന് ആർക്കെങ്കിലും അറിയോ? കോവിഡ് വന്നാൽ എന്താണ് സംഭവിക്കുക? കോവിഡ് വന്നാൽ എന്റെ പാരന്റ്സിന് വന്നിട്ടുണ്ടായിരുന്നു. കോവിഡ് വന്നാൽ ഫുള്ള് റെസ്റ്റ്, ഉപ്പാക്കായിരുന്നു ഫസ്റ്റ് വന്നത്. അപ്പൊ റൂം മാറി തളർന്നിട്ട്. ആർക്ക് വന്നു എന്നല്ല, വന്നാൽ എന്താണ് സിംപ്റ്റംസ്, അടയാളങ്ങൾ എന്താണെന്നാണ് ചോദിക്കുന്നത്. അല്ല, ഫുള്ള് തളർന്നിട്ടൊന്നും ചെയ്യാനോ? തളർച്ച ഉണ്ടാകും, ടയർഡ് ആകും. അത് ആൾക്കാര് പറഞ്ഞിട്ടാണ് മരിച്ചു പോകുന്ന പറഞ്ഞിട്ടുള്ള തളർച്ച ആയിരിക്കും അല്ലെ? ആണോ? ഓക്കെ, ദെൻ പിന്നെന്താണ് സിംപ്റ്റംസ്? ഉണ്ടാവും, പിന്നെയോ തലവേദന ഉണ്ടാവും. ശരി, കാണാൻ പറ്റുന്ന ഒരു വൈറസ് ആണോ അത്? ഒരു ദിവസം രാവിലെ കോളിംഗ് ബെൽ അടിച്ച് കയറി വരികയാണോ ഈ കോവിഡ്? അസ്സലാമു അലൈക്കും വരിയിരിക്കുന്ന നമുക്ക് കയറ്റിയിരുത്താൻ പറ്റൂലല്ലോ. കോവിഡ് എന്നുള്ളത് വിസിബിൾ അല്ല. അത് മൈക്രോസ്കോപ്പ് കൊണ്ട് കാണാൻ പറ്റുമോ ആ വൈറസിനെ? അതും പറ്റണില്ല. പറ്റുമോ? പറ്റൂല്ലേ? അതൊരു ചിത്രകാരന്റെ ഭാവനയിലാണ്. അങ്ങനെ ഒരു മറ്റേ ഇതുപോലെ നമ്മുടെ ഒരു ഫ്രൂട്ട് ഉണ്ടല്ലോ, ഡ്രാഗണോ, ഡ്രാഗൺ ഫ്രൂട്ട് പോലെ ഒരു സാധനം കോവിഡിന്റെ വൈറസ് ആണെന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നത്.
അത് ഒറിജിൻ അതല്ലല്ലോ റൈറ്റ് കാണാൻ പറ്റുമോ ആ റംബുട്ടാൻ അല്ലേ റംബുട്ടാൻ റംബുട്ടാൻ ഓക്കെ റംബുട്ടാൻ എന്ന് പറയുന്നതിന് ഓക്കെ അതുപോലെയുള്ള ഒരു സാധനം കോവിഡ് വൈറസിന്റെ ഒരു ഒരു ഇതൊക്കെ ആയിട്ട് കാണിക്കണം പക്ഷെ കാണാൻ പാടില്ലാത്ത കാണാൻ പറ്റാത്തൊരു സാധനമാണ് ഇത് ഒരു നിങ്ങളെ ടെസ്റ്റ് നടത്തി നിങ്ങൾക്ക് ഒരു തലവേദന വന്നു നിങ്ങൾ അപ്പുറത്തെ വീട്ടിൽ ആർക്കോ കോവിഡ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിങ്ങൾ പോയിട്ട് ടെസ്റ്റ് നടത്തി ആർ ടി പി സി ആർ ടെസ്റ്റ് നടത്തി അല്ലെ ടെസ്റ്റ് നടത്തിയപ്പോൾ അതിൽ പോസിറ്റീവായി അപ്പോഴോ അപ്പോഴാണ് നിങ്ങൾ അറിയണത് ആ എനിക്ക് ഉണ്ട് അല്ലെ നെഗറ്റീവ് ആയാലോ ആ നെഗറ്റീവായി അപ്പൊ നിങ്ങൾ അറിയണത് അല്ലെ അങ്ങനെ അത് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആയോ എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞത് അത് തെറ്റാൻ സാധ്യത ഉണ്ടോ ഉണ്ട് തെറ്റാൻ സാധ്യത ഉണ്ട് കാരണം ഇപ്പൊ ഞാൻ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോ തന്നെ എയർപോർട്ടിൽ നിന്ന് അവര് ടെസ്റ്റ് ചെയ്തപ്പോ പിന്നെ അവിടെ നാട്ടിലെ ലാബിൽ നിന്ന് ടെസ്റ്റ് ചെയ്തിട്ട് ഒരു ഒരു ഡേ തന്നെ മോർണിംഗിൽ ടെസ്റ്റ് ചെയ്ത് പിന്നെ എയർപോർട്ടിൽ എത്തി നോക്കുമ്പോൾ പോസിറ്റീവ് ഉള്ള നെഗറ്റീവ് നെഗറ്റീവ് ഉള്ള പോസിറ്റീവ് ആയി എന്നിട്ട് ഉപ്പ അങ്ങോട്ട് പോകുന്നു ഉമ്മ അവിടെ നിന്ന് കുട്ടികൾ അങ്ങോട്ട് പോകുന്നു അങ്ങനെയൊക്കെ കുറെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇപ്പൊ അടുത്ത കാലത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ് എയർപോർട്ടിൽ എത്തിയ ശേഷം ഷാർജ എയർപോർട്ടിൽ നിന്ന് അവിടെ ഉള്ള ഒരാൾ എന്നോട് പറഞ്ഞു ഒരു മലയാളി പറഞ്ഞത് ഇവിടെ തന്നെ ഞങ്ങളെ സ്റ്റാഫിനെ ടെസ്റ്റ് ചെയ്ത് നോക്കും ഒരു ദിവസം ടെസ്റ്റ് ചെയ്ത് നോക്കും നെഗറ്റീവ് ഒരു ദിവസം ടെസ്റ്റ് ചെയ്ത് നോക്കും പോസിറ്റീവ് അപ്പൊ ഇതിൽ എന്തോ ഒരു പ്രശ്നമുണ്ട് അല്ലെ ഈ യന്ത്രത്തിനും തകരാറുണ്ട് അല്ലെങ്കിൽ ഈ കോവിഡിന്റെ പിന്നെ പെർസെന്റേജിലൊക്കെ വ്യത്യാസങ്ങളുണ്ട് ഈ അഫെക്ഷൻ എത്രത്തോളം വരുന്നെന്നുള്ളത് ഓക്കെ എന്തായാലും അത് പോട്ടെ അതൊക്കെ പോട്ടെ കോവിഡ് അടക്കട്ടെ പക്ഷെ കാണാൻ പാടില്ലാത്ത വേറൊരു വൈറസിനെയാണ് നമ്മളിപ്പോ ഒന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമുക്ക് സമയമില്ല 8 മിനിറ്റേ ഉള്ളൂ അതിന്റെ പേരാണ് ഇബിലീസ് ഇബിലീസ് കോവിഡ് നമ്മുടെ ബോഡിയാണ് ബാധിക്കുന്നതെങ്കിൽ ഇബിലീസ് നമ്മളെ ബാധിക്കുന്നത് ആത്മാവിനെയാണ് നമ്മുടെ ആത്മാവ് എവിടെയാണ് സോൾ എന്ന് കിട്ടണം നിങ്ങൾ ആത്മാവ് ആത്മാവ് എവിടെയുള്ളത് തലന്റെ ഉള്ളിലാ കൈയിന്റെ വിരലിന്റെ അറ്റത്താണോ ആത്മാവ് എവിടെയുള്ളത് നമ്മുടെ ആത്മാവ് എവിടെയുള്ളത് നമ്മുടെ ജീവൻ എവിടെയുള്ളത് ജീവനാണ് ആത്മാവ് ഹൃദയം എവിടെയുള്ളത് തലന്റെ ഉള്ളിലാണോ നെഞ്ചിന്റെ ഉള്ളിലാണോ ഹാർട്ട് എവിടെയുള്ളതെന്ന് വെച്ചാൽ പറയും ഹാർട്ട് അറ്റാക്ക് തലന്റെ ഉള്ളിലല്ല ഉണ്ടാവുക ഇബ്ലീസ് ബാധിക്കുന്ന എവിടെയാണ് സൂറത്തുന്നാസ് നമ്മൾ പറഞ്ഞു റബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ് മിൻ ശരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദി യുവസ്വിസു ഫീ എവിടെ ഫീ എവിടെയാണ് ഇബ്ലീസ് അഫക്ട് ചെയ്യുക ഇബ്ലീസ് അഫക്ട് ചെയ്യുന്ന എവിടെയാണ് എവിടെയാണ് നസ്ലി എന്ന് പറഞ്ഞു ഹാർട്ട് ആ മാഷാള്ള 7 വയസ്സുള്ള നസ്ലിക്ക് വരെ മനസ്സിലായി ഇബ്ലീസ് നീ ഇബ്ലീസിന് ഇപ്പോ രക്ഷയില്ല അല്ലെ ഇബ്ലീസ് അവിടെയാണ് വർക്ക് ചെയ്യുന്നത് ഇബ്ലീസിന്റെ വർക്ക് ഏരിയ അവിടെയാണ് ഇബ്ലീസ് നമ്മുടെ ശരീരത്തെ അല്ല ബാധിക്കുന്നത് മനസ്സിനെ ബാധിക്കുന്ന മാരകമായ ഒരു ബാക്ടീരിയ അല്ല വൈറസ് ആണ് വൈറസ് എന്ന് പറയാൻ പറ്റില്ല വൈറസിനേക്കാളും കാണാൻ പറ്റാത്തൊരു സാധനമാണ് ഇബ്ലീസ് ഓക്കെ ഈ ഇബ്ലീസ് ആണ് നമ്മളെ വഴിതെറ്റിക്കുന്നത് അതെന്താ അങ്ങനെ വഴിതെറ്റിക്കാനുള്ള കാരണം ഇബ്ലീസ് നമ്മുടെ വല്യാപ്പയും തമ്മിൽ ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ വല്യാപ്പ ആരാണ് നമ്മുടെ ഗ്രാൻഡ് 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 ഫാദർ ആരാണ് അതും അവൾ തന്നെ പറയട്ടെ ആദം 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 അലൈഹിസ്സലാമും ഇബ്ലീസും തമ്മിൽ ഒരു വലിയ അല്ല ചെറിയൊരു പ്രശ്നം ഉണ്ടായി സംഭവം ഒരു ഈഗോ പ്രശ്നമാണെങ്കിലും അത് വലിയൊരു പ്രശ്നമായി എന്താ കാരണം എന്നറിയോ മനുഷ്യനുണ്ടാക്കി ഇത് ഖാല റബ്ബുക ലിൽ മലായികത്തി ഇന്നീ ജാഇലും ഫിൽ അർദി ഖലീഫ ഖലീഫ എന്താണ് അല്ലാഹ് ഖലീഫയായിട്ട് ഭൂമിയിലേക്ക് തെരഞ്ഞെടുത്ത് അയക്കാൻ പോണത് മനുഷ്യനെയാണ് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് അപ്പം മലക്കളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു മലക്കളൊരു ക്വസ്റ്റ്യനെ ചോദിച്ചുള്ളൂ ഇബ്ലീസ് ധിക്കാരം കാണിച്ചു മലക്കളുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു ആർക്കാ പറയാൻ പറ്റിയ മലക്കളുടെ ക്വസ്റ്റ്യൻ എന്താണ് മനുഷ്യൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ടപ്പോ മലക്കുകൾക്കൊരു ഡൗട്ട് അല്ലെ അവർക്കൊരു ആവലാതി അല്ലെ അവർക്ക് എന്തോ ഒരു പരാതി പോലെ എന്തോ ഒരു വർത്താനം അവർ പറഞ്ഞു എന്താണ് പറഞ്ഞത് ആർക്കും അറിയില്ല ആർക്കും അറിയില്ല ആ ഫഹീമ ഭൂമിയിലെ രക്തം ചിന്തുകയും കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയും വളരെ കറക്റ്റ് ആണ് ഭൂമിയിൽ രക്തം ചിന്തുകയും എന്ന് വെച്ചാല് കാലു ആരാ ചോയി പറയണത് കാലു കാല എന്ന് പറഞ്ഞാ പറഞ്ഞു അല്ലെ കാലു ആര് പറഞ്ഞു മലക്കുകൾ പറഞ്ഞു അല്ലാഹു ഇനി അങ്ങനെ ആക്കാണോ എന്തിനാ അങ്ങനെ ആക്കണതല്ല
എന്നല്ല, അങ്ങനെ ആക്കുന്ന എന്തിനാന്നൊന്നല്ല, ബാബു അങ്ങനെ ആക്കുകയാണോ? താഴ്മയോടെ ചോദിക്കാണ്. അത്തച്ചോലും എന്തിനാ അങ്ങനെ ആക്കണത്? ദിമ എന്ന് പറഞ്ഞ രക്തം ചിന്തുക, കാണില്ലേ ബ്ലഡ് ചിന്തുന്നത്? ഇത്ര ആളുകൾ, ഇത്ര സംഘടനകൾ, ഇത്ര യുദ്ധങ്ങൾ, ഫസ്റ്റ് വേൾഡ് വാർ, സെക്കൻഡ് വേൾഡ് വാർ, ഇത്ര ആളുകൾ മരിച്ചു, ഹിരോഷിമ നാഗസാക്കി, ലോകത്തെ യുദ്ധങ്ങൾ, നാടുകളിൽ നടക്കുന്ന യുദ്ധങ്ങൾ, കൊലപാതകങ്ങൾ, അരുംകൊലകൾ, രാത്രി വെട്ടിക്കൊല്ലുന്നു, കുത്തിക്കൊല്ലുന്നു, രാഷ്ട്രീയ കൊലപാതകങ്ങൾ, അതല്ലാതെ മതത്തിന്റെ പേരില്, അതിന്റെ പേരിൽ, ഇതിന്റെ പേരില്, സമ്പത്തിന്റെ പേരിൽ ആളുകൾ അങ്ങോട്ട് രക്തം ചിന്തുകയും ഫസാദും കുഴപ്പവും ഉണ്ടാക്കുന്ന മനുഷ്യർ എന്തിനാണ് ഉണ്ടാക്കുന്നത് എന്ന് പറയല്ല ചെയ്തത്. ഉണ്ടാക്കുന്നത് തസ്ബീഹിനാണെങ്കിൽ നസബ്ബിഹു ബിഹംദിക വ നുഖദ്ദിസു ലക, ഞങ്ങളില്ലേ തസ്ബീഹ് ചെയ്യാൻ ഇവിടെ? ഞങ്ങളില്ലേ ഇവിടെ തസ്ബീഹ് ചെയ്യാനും പ്രകീർത്തിക്കാനും നുഖദ്ദിസ് ചെയ്യാനും ഒക്കെ ഞങ്ങളില്ലേ എന്നാണ് ആര് ചോദിക്കുന്നത്? ആര് ചോദിക്കുന്നത്? മലക്കുകൾ ചോദിക്കുന്നത് അല്ലെ, മലക്കുകളുടെ ചോദ്യമാണ്. അപ്പൊ അള്ളാഹു അതിന് മറുപടിയും പറഞ്ഞു അല്ലേ, നിങ്ങളറിയാത്ത പോലെ ഇനി അലമു മലാത്തെ അലമു ഓക്കെ. പക്ഷെ പ്രശ്നം എവിടെ നടക്കുന്ന അറിയോ? മലക്കള് പോയി, മലക്കൊക്കെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അള്ളാഹിന് മറുപടിയും കൊടുത്തു കഴിഞ്ഞു. പക്ഷെ ഇബ്ലീസ് വിട്ടില്ല. ഇബ്ലീസിന്റെ മനസ്സിൽ ഈഗോ, ഈഗോ അഹങ്കാരം. ഇബ്ലീസിന്റെ അഹങ്കാരം എന്താ അറിയോ? എന്താ ഇബ്ലീസിന്റെ അഹങ്കാരം? ഈ നിങ്ങൾക്ക് അഹങ്കാരം ഉണ്ടാവില്ലേ? നിങ്ങൾക്ക് കുഞ്ഞുവാവുണ്ടോ? അനിയനുണ്ടോ? ബ്രദർ സിസ്റ്റേഴ്സ് ഒക്കെ ഉണ്ടോ വീട്ടില്? നിങ്ങൾ ഒറ്റയ്ക്കുള്ള സമയത്ത് നിങ്ങളെ ഭയങ്കര ഇഷ്ടമായിരിക്കും നിങ്ങളെ പേരൻസിനെ. നിങ്ങളെ ചെറുതൊന്ന് വന്നാൽ കെയർ ഇങ്ങനെ അങ്ങോട്ട് പോകും. അപ്പൊ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഈഗോ വർക്കൗട്ട് ചെയ്യും അല്ലേ. നിങ്ങൾക്ക് ഭയങ്കര ഒരു കുഞ്ഞുവാവ് ഉണ്ടായാലും കുഞ്ഞുവാവിനെ താലോലിക്കണം, അതിന് ഉമ്മ കൊടുക്കുന്നു, അതിനെ കൊണ്ടെടുക്കണം കാണുമ്പോൾ നമുക്ക് ഈഗോ വർക്കൗട്ട് ചെയ്യും. ഓ എനിക്കില്ലാത്തൊരു സ്നേഹം എന്നൊരു കുശുമ്പ് അല്ലെ. ഈ ഒരു കുശുമ്പ് തന്നെയാണ് ആർക്ക് വന്നത്? സത്യത്തിൽ ഈ ഒരു അഹങ്കാരമാണ് ഇബ്ലീസിന് വന്നത്. ഞങ്ങളിവിടെ ടോപ്പ് അല്ലേ, ഞങ്ങളിവിടെ ആദ്യമുള്ളതും, ഞങ്ങളിവിടെ മാത്രമല്ല ഞങ്ങളെ തീ കൊണ്ടുണ്ടാക്കി ഞങ്ങള് അല്ലെ. സവർണ ബോധം ഇബ്ലീസിനെ, അത് മണ്ണുകൊണ്ടുള്ള ഒരു സംഭവം, ചളിമണ്ണ്, മനുഷ്യൻ മണ്ണില് ലയിച്ചു ചേരുന്ന സാധനം. ഞാൻ ഫയറാണ് അല്ലെ, ഫയർ അല്ലെ. ഓക്കെ, ഈഗോ കൊണ്ട് തന്നെ സുജൂദ് ചെയ്തില്ല. മനുഷ്യന് മുമ്പിൽ സുജൂദ് ചെയ്യാൻ പറയാൻ കാരണം എന്താ അറിയോ? മലക്കുകൾക്ക് അള്ള ഫ്രീഡം കൊടുത്തു, ഫ്രീഡം കൊടുത്തിട്ടില്ല. മനുഷ്യന് ഫ്രീഡം ഉണ്ട്, എന്ത് തെറ്റ് ചെയ്യാനുള്ള ഫ്രീഡം ഉണ്ട്. ആ ഫ്രീഡം ഉണ്ടായിട്ട് പോലും ഇപ്പൊ നിങ്ങൾക്ക് അവിടെ ഇതൊന്നും ശ്രദ്ധിക്കാതെ വേറെ പണിയെടുക്കാനുള്ള ഫ്രീഡം അല്ലേ? ഉണ്ടോ ഇല്ലയോ? ഉണ്ട്. നിങ്ങൾ ഈ ക്ലാസ് ശ്രദ്ധിക്കാതെ വേറൊരു കാര്യത്തിലേക്ക് നിങ്ങളുടെ കൈവിരലുകളെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുന്നതിൽ നിങ്ങൾക്ക് ഫുൾ ഫ്രീഡം ഉണ്ട്. പക്ഷെ അത് ചെയ്താൽ നിങ്ങൾക്കുള്ള ശിക്ഷ ഉണ്ട്. എന്താ ശിക്ഷ? ഫോർ വൈൽ, നാശം. വൈലുൻ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്ക് നാശം. ഇസ്ലാമിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ആരാധനയുടെ, ഇബാദത്തിന്റെ പ്രധാനപ്പെട്ട കാര്യമായ നമസ്കാരത്തിൽ അശ്രദ്ധ ഉണ്ടായാൽ, വേറെ കാര്യം ചിന്തിച്ചു കഴിഞ്ഞാൽ, വേറെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ള ഒരു ഷോ ആയാൽ, നാശം, നാശം, നാശം. എങ്കിൽ ഖുർആൻ ക്ലാസ്സിൽ വന്നിട്ട് അരമണിക്കൂർ അള്ളാഹുവിന് എന്റെ കലാമ ചർച്ച ചെയ്യുന്ന ഒരു ഖുർആന്റെ മജ്ലിസിൽ വന്നിരിക്കുക എന്നുള്ള നിയത്തിൽ കയറിയിരുന്ന് വേറെ പരിപാടി ചെയ്താൽ നാശം, നാശം, നാശം. അത് ഇബ്ലീസിന്റെ ആൾക്കാരാണ്, ഇബ്ലീസിന്റെ ടീം അങ്ങനെ തന്നെ ആയിരിക്കും. ഇബ്ലീസിന്റെ ബോഡിയിൽ ഇബ്ലീസ് എഫക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ എക്സ്പ്രഷൻ എന്താ അറിയാം? ഒന്നാമത്തെ എക്സ്പ്രഷൻ ഒരുപാട് പറയാനുണ്ട്, നമുക്ക് സമയമൊന്ന് കഴിഞ്ഞുപോയി. ഇൻഷാല്ലാ നാളെ കണ്ടിന്യൂ ചെയ്യുക. ഏറ്റവും ഒന്നാമത്തെ എക്സ്പ്രഷൻ എന്താണെന്നറിയ? ഇബ്ലീസ് നമ്മുടെ എഫക്ട് ചെയ്ത് തുടങ്ങിയാൽ ഇബാദത്തുകളിൽ നിന്ന് അശ്രദ്ധരാവുക എന്നുള്ളതാണ്. നമസ്കാരത്തിൽ ശ്രദ്ധ കിട്ടാതിരിക്കുക എന്നുള്ളതാണ് ഇബ്ലീസ് വന്നാൽ ഒന്നാമത്തെ. നമസ്കരിക്കാന് പിന്നെ ഉമ്മ വടി ഗൺ പോയിന്റിൽ നിർത്തിയിട്ട് പോയി നിസ്കരിക്കടീ എന്ന് പറഞ്ഞ് പിന്നാലെ കൂടേണ്ട ഒരവസ്ഥ വരുന്നതിന്റെ കാരണം ഇബ്ലീസ് മനസ്സിൽ കയറിയത് കൊണ്ടാണ്. അപ്പൊ ഇബ്ലീസിന്റെ നാശത്തിൽ നിന്ന് സൂറത്തുന്നാസ് നിരന്തരം ഓതിക്കൊണ്ടിരിക്കുക. അള്ളാഹുവേ
പൈശാചികമായ എല്ലാ ദുർബോധനങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തു രക്ഷിക്കണേ അല്ലാ. ഞങ്ങളുടെ മനസ്സിൽ ഇബ്ലീസിന് യാതൊരു സ്ഥാനവും ഇല്ല അല്ലാ. അല്ലാഹുവെ, നിനക്കും നിന്റെ ഹബീബ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുമാണ് ഞങ്ങൾ എല്ലാ സ്ഥാനവും പരിഗണനയും കൊടുക്കുന്നത്. അല്ലാഹുവെ, ഞങ്ങളുടെ കൽബിൻ്റെ ഉള്ളിൽ ഇബ്ലീസിന്റെ യാതൊരു പ്രവർത്തനത്തിനും യാതൊരു ചിന്തകൾക്കും ഞങ്ങളുടെ ചിന്തകളെ വഴിതെറ്റിക്കുന്ന യാതൊരു തോട്ട്സിനും ഞങ്ങളുടെ മനസ്സിൽ സ്ഥാനം കൊടുക്കല്ലേ. ഇബ്ലീസ് ഏത് കാരണം കൊണ്ടാണോ സ്വർഗത്തിൽ നിന്ന് പുറത്തായത്, ഏത് കാരണമാണോ അണുവളവ് കൽബിന്റെ ഉള്ളിലെ അഹങ്കാരമുള്ള ആളുകള് സ്വർഗത്തിൽ കടക്കൂല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അള്ളാഹുവെ, അഹങ്കാരമില്ലാത്ത ഇഖ്ലാസുള്ള യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ മുഅ്മിനാത്തുകളിൽ അള്ളാഹുവെ ഞങ്ങൾ ഉൾപ്പെടുത്തണേ. അല്ലാഹുമ്മ ربنا تقبل منا يا رب العالمين. اللهم ربنا اجرنا من النار. اللهم رب ارحمهما كما ربيانا صغيرا. اللهم رب زدنا علما نافعا وعملا متقبلا ورزقا حلالا طيبا. اللهم ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار. امين امين برحمتك يا ارحم الراحمين. السلام عليكم ورحمه الله وبركاته.